നമസ്കാരം. പട്ടം എസ് യു ടി ഹോസ്പിറ്റലിന്റെ ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം, ഞാൻ ഡോക്ടർ പി ലക്ഷ്മി അമ്മാൾ, പട്ടം എസ് യു ടി ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് ഗർഭിണികളാകാൻ പോകുന്ന പെൺകുട്ടികൾ അല്ലെങ്കിൽ സ്ത്രീകൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ആദ്യമായിട്ട്, ഏത് പ്രായമാണ് ആദ്യ ഗർഭത്തിന് നല്ലത്? നമ്മൾ ചോദിക്കുകയാണെങ്കിൽ, കൃത്യമായി പറയുകയാണെങ്കിൽ, സ്ത്രീകൾ 20-നും 25 വയസ്സിനും ഇടയ്ക്ക് ആദ്യ ഗർഭം ആകുന്നതാണ് നല്ലത്. പക്ഷേ പഠിച്ച പെൺകുട്ടികളും ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടികളും, പിന്നെ ജീവിതത്തിലൊന്ന് സെറ്റിൽ ചെയ്ത് കഴിഞ്ഞിട്ട് മതി കുട്ടികൾ എന്നാഗ്രഹിക്കുന്നവരും ഇടയും കണക്കെടുത്ത് നോക്കുമ്പോൾ 25 വയസ്സിനകം ഗർഭിണിയാകാൻ പറ്റിയില്ലെങ്കിലും 25-നും 30-നും ഇടയ്ക്കെങ്കിലും ആദ്യ ഗർഭം ആകുന്നതാണ് ശാസ്ത്രീയമായി നല്ലത്. പല പല കാര്യങ്ങൾ കൊണ്ടാണ് ഇത് നമ്മൾ പറയുന്നത്. കാര്യം, 30 വയസ്സ് കഴിയുമ്പോൾ, ഇപ്പോൾ 35 വയസ്സെന്ന് പറയുകയാണെങ്കിൽ, പാരമ്പര്യമായിട്ട് എന്തെങ്കിലും രോഗങ്ങൾ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ, പ്രഷറ്, ഷുഗറ് ഇങ്ങനത്തെ രോഗങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതൊക്കെ അമ്മയ്ക്ക് വരാനുള്ള സാധ്യത ആ പ്രായത്തിൽ കൂടുതലാണ്. പിന്നെ 35 വയസ്സ് കഴിയുമ്പോഴേക്കും നമ്മളുടെ അണ്ഡങ്ങളിലെല്ലാം കുറച്ച് വ്യതിയാനങ്ങൾ വന്നിട്ട് ചിലപ്പോൾ എന്തെങ്കിലും അംഗവൈകല്യങ്ങളുള്ള കുഞ്ഞു ജനിക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. ജനിതക വൈകല്യം, ക്രോമസോമൽ അനോമലി എന്ന് പറയുന്ന വിഭാഗത്തിലുള്ള കുഞ്ഞുങ്ങൾ ജനിക്കാനുള്ള സാധ്യതയുമുണ്ട്. അതുകൊണ്ട് നമുക്ക് സാധിക്കുമെങ്കിൽ 25-നും 30 വയസ്സിനും ഇടയ്ക്കെങ്കിലും ആദ്യത്തെ ഗർഭം ധരിക്കേണ്ടതാണ്. അപ്പം നമ്മൾ ഗർഭമാകാൻ പോകുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു ഡോക്ടറെ കാണുന്നത് വളരെ നല്ലതാണ്. കാര്യം, നമുക്ക് എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ടോ, പ്രഷറുണ്ടോ, പ്രഷറുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ, ഡയബറ്റീസ് ഉണ്ടോ എന്നൊക്കെ നോക്കി മനസ്സിലാക്കാൻ ഇതൊരവസരമാണ്. അതിലും അത്യാവശ്യമായിട്ട് നമ്മളുടെ പൊക്കത്തിനൊത്ത വണ്ണം എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അതായത്, ഇപ്പം നമ്മൾ കാണുന്നത് മിക്കവാറും സ്ത്രീകൾക്കെല്ലാം അമിത ഭാരം, ശരീരഭാരം അമിതമാണെന്നാണ് കാണുന്നത്. ഇപ്പം നമ്മൾ പൊക്കത്തിന് ഇത്ര വണ്ണം, അതായത് നമ്മളുടെ പൊക്കം ഒരു 160 സെൻറ്റിമീറ്റർ ആണെങ്കിൽ, അത് നമ്മളുടെ ഭാരം എന്ന് പറയുന്നത് അതിൽ നിന്ന് 100 കുറച്ചാൽ എത്ര കിട്ടുമോ അത്രയും. അതായത്, 160 സെൻറ്റിമീറ്റർ ഉള്ള ഒരാളാണെങ്കിൽ ഒരു 60 കിലോയ്ക്ക് അപ്പുറം ഭാരം കൂടാൻ പാടില്ല. ഭാരം കൂടിയ അവസ്ഥയിൽ നമ്മൾ ഗർഭിണിയാകുകയാണെങ്കിൽ അവർക്കും ഈ പറഞ്ഞതുപോലെ ഡയബറ്റീസ്, അധിക ഭാരമുള്ള കുഞ്ഞ്, സിസേറിയനുള്ള സാധ്യത കൂടുതൽ, ചിലപ്പോൾ കുഞ്ഞിൻ്റെ ഭാരം കുറഞ്ഞു പോകാം, ഇങ്ങനത്തെ പല പല കാര്യങ്ങളും വരാം. അപ്പോൾ ശരീരത്തിന് പൊക്കത്തിനൊത്ത ഭാരമുണ്ടായിട്ട് ആദ്യ ഗർഭം അറ്റംപ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്. പിന്നെ ഗർഭിണികളാകാൻ പോകുന്നവർ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ? ചില സ്ത്രീകൾക്ക് ഛന്നിയുടെ അസുഖമുണ്ടാവാം. ഛന്നിയുടെ അസുഖത്തിന് കഴിക്കുന്ന പല മരുന്നുകളും കുഞ്ഞുങ്ങൾക്ക് അംഗവൈകല്യം ഉണ്ടാക്കുന്ന മരുന്നുകളാണ്. അപ്പം അങ്ങനെയുള്ള മരുന്നുകൾ എന്തെങ്കിലും കഴിക്കുന്നുണ്ടെങ്കിൽ ആ മരുന്നുകളൊന്ന് മാറ്റി വലിയ കുഴപ്പമില്ലാത്ത മരുന്നുകളാക്കുകയോ, അല്ലെങ്കിൽ 2-ഓ 3-ഓ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതൊന്ന് കുറച്ച് ഒരു മരുന്നാക്കുകയോ ചെയ്യാനുള്ള ഒരവസരവും നമുക്ക് ലഭിക്കും. പിന്നെ ഗർഭിണി ആകുന്നതിന് മുമ്പ് 2 മാസമെങ്കിലും ഫോളിക് ആസിഡ് എന്നുള്ള ഗുളിക നമ്മൾ കഴിക്കേണ്ടതാണ്. ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഗുളിക കഴിക്കുന്നത് കൊണ്ട് കുഞ്ഞിന് ഒരു പ്രത്യേക രീതിയിലുള്ള ജനിതക വൈകല്യം ഇല്ലാതെ ആക്കാൻ അത് സഹായിക്കുന്നു. ന്യൂറൽ ട്യൂബ് ഡിഫക്റ്റ് എന്ന് പറയുന്ന കുഞ്ഞിൻ്റെ തലച്ചോറിനെയും നാഡീവ്യൂഹത്തിനെയും ബാധിക്കുന്ന ചില പ്രത്യേക അംഗവൈകല്യങ്ങളുണ്ട്. അത് ഫോളിക് ആസിഡ്, ഗർഭിണിയാകുന്നതിന് 2 മാസം മുമ്പ് ഫോളിക് ആസിഡ് എന്ന വൈറ്റമിൻ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഫോളിക് ആസിഡ് എന്ന് പറയുന്ന ഗുളിക കഴിക്കുന്നതിനകത്ത് വലിയ ബുദ്ധിമുട്ട് വരേണ്ട കാര്യമില്ല. പക്ഷേ അതിനെപ്പറ്റി നമ്മൾ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. പിന്നെ ഇന്ന് കോവിഡിൻ്റെ കാലമാണ്. സോ പറ്റുമെന്നുണ്ടെങ്കിൽ ഗർഭിണിയാകുന്നതിന് മുമ്പ് തന്നെ കോവിഡിൻ്റെ 2 വാക്സിനേഷനും എടുക്കണം. പിന്നെ ഗർഭകാലത്ത് നമ്മൾ നോക്കുമ്പോൾ ചില അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും കുഞ്ഞിന് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാക്കാം. അതിലൊന്നാണ് റുബെല്ല എന്ന് പറയുന്ന അസുഖം. പനി വന്ന് ശരീരത്തിലൊക്കെ ചുവന്ന പാടുമായിട്ട് വരുന്ന ഒരു ചെറിയ അസുഖമാണിത്. പക്ഷേ ഗർഭത്തിൻ്റെ ആദ്യകാലങ്ങളിൽ ഇത് വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുഞ്ഞിന് സാരമായ അസുഖങ്ങൾ ഉണ്ടാകാം. കാഴ്ചക്കുറവ്, കേൾവിക്കുറവ്, ബുദ്ധിമാന്ദ്യം
തുടങ്ങിയവയാണ് ഇത്. അപ്പോൾ അത് റുബെല്ലയ്ക്കുള്ള വാക്സിനേഷനും നമ്മൾ ഗർഭിണിയാകുന്നതിന് മുമ്പ് എടുക്കുന്നതാണ് നല്ലത്. ഈ വക കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഗർഭിണിയാകുന്നതിന് മുമ്പ് ഒരു ഗൈനക്കോളജിസ്റ്റിനെ കണ്ട് ഉപദേശം തേടുന്നത് വളരെ നന്നായിരിക്കും. നന്ദി, നമസ്കാരം. ഇതുപോലുള്ള വ്യത്യസ്തമായ ആരോഗ്യ അറിവുകളുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും ആരോഗ്യാശംസകൾ.